നാവിൽ അലിയാൻ എന്ന സൂപ്പർഹിറ്റ് ഗാനത്തിന് ശേഷം സൗണ്ട് ഓഫ് ഹെവൻ അവതരിപ്പിക്കുന്ന പുതിയ ഗാനം എന്നേശുനാഥൻ. ആലാപനം ഡസ്റ്റിൻ ടോം. വ്യത്യസ്തമായ ആലാപന ശൈലിയുമായി ഡസ്റ്റിൻ ടോം വരുന്നു. എന്നേശുനാഥൻ എന്നുള്ളിൽ വന്നാൽ എത്ര പ്രശാന്തമെന്നുള്ളം. ഭക്തിഗാന രംഗത്ത് പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഗായകൻ ഡസ്റ്റിൻ ടോം ആലപിക്കുന്ന ഏറ്റവും പുതിയ ഗാനം എന്നേശുനാഥൻ. പാപത്തിൻ ശമ്പളം മരണമാണെന്ന് വചനം ഭയമോടെ നാം ഓർക്കണം. രചന, സംഗീതം, ഓർക്കസ്ട്രേഷൻ, റെക്കോർഡിംഗ് ആൻഡ് എഡിറ്റിംഗ് ഫാദർ ജെയിംസ് പന്നാങ്കുഴി OSB. അടുത്തയാഴ്ച റിലീസാകുന്നു എന്നേശുനാഥൻ. നാവിൽ അലിയാൻ എന്ന ഗാനം ഹൃദയത്തിൽ സ്വീകരിച്ച് സൂപ്പർ ഹിറ്റാക്കിയ എല്ലാ പ്രേക്ഷകർക്കും സൗണ്ട് ഓഫ് ഹെവൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ ഗാനവും ഏറ്റെടുത്ത് വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എന്നേശുനാഥൻ. സാന്നിധ്യം എന്നിൽ നിറയുമ്പോൾ സ്നേഹം എന്നെ പൊതിഞ്ഞു നിൽക്കും.